welcome to Carpo Presents Asianet Bachelor's Kitchen Season 2 powered by Jif and Eastern. Let's welcome Anoop. Anoop സാധാരണ മലയാളം മിമിക്രി ആർട്ടിസ്റ്റുകളെ പോലല്ല. Hi, this is Akshay Kumar. Saman. I can understand. മിഥുൻ ഞാൻ മനസ്സിലാക്കി. അഞ്ചാമേ വെൽക്കം. Thank you. അത് സേതുലക്ഷ്മി നമ്മുടെ സ്റ്റൈൽ ഒന്ന് പറഞ്ഞേ. അതിനൊന്നും കുഴപ്പമില്ല. അയ്യോ. nizamcalicut. നിസാമേ എത്ര ഭാഷയിൽ പാട്ട് പാടും? 14 ഭാഷ പാടും. എവരുടെ ഡിഷുകൾ എന്താണെന്ന് അറിയാൻ, എവർക്ക് കൊടുക്കുന്ന ചലഞ്ച് എന്താണെന്നൊക്കെ അറിയാനായിട്ട് we have a celebrity chef. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിന്റെ ബാച്ചിലേഴ്സ് കിച്ചൺ സീസൺ 2 ഇന്ന് തുടങ്ങുകയല്ലേ. അപ്പൊ അതിന്റെ ആവശ്യത്തിനുള്ള ഷോപ്പിങ്ങിനായിട്ട് എത്തിയിരിക്കുകയാണ് ഇവിടെ കാർഫോൾ. The celebrity chef Sinu Chandran. അപ്പം ആദ്യത്തെ ഡിഷ് ആയതുകൊണ്ട് മട്ടൺ കട്ട്ലറ്റ്. ബാച്ചിലേഴ്സ് കിച്ചന്റെ യാത്ര തുടങ്ങി കഴിഞ്ഞു. ആദ്യത്തെ ഡിഷാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, മട്ടൺ കട്ട്ലറ്റ്. ലെറ്റ്സ് സ്റ്റാർട്ട് കുക്കിംഗ്. ഇളക്കി നോക്ക് സിദ്ധി. സംസാരിച്ചോ വരുന്നു എല്ലാം മറന്നോട്ടെ. അവന്മാരെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ പണിയാണ്. എന്തായി? കുറച്ചുകൂടെ പൊടി ഇട്. സ്ഥലമല്ലടാ, കുറച്ച് വൃത്തിയായിട്ടൊക്കെ വെക്കണ്ടേ. ഇത് ക്ലീൻ ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല ഇവിടെ. ലിക്വിഡ് എന്താണ്? ആ, ജിഫിന്റെ ഡിഷ് വാഷർ ഉണ്ടോ? അത് വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യും. അമ്മേ, ഇപ്പൊ വീണേ ഞാൻ. കല്ല, എനിക്കൊന്നും പറയാനില്ല. അടുത്ത മാസം ബന്ധുണ്ട് നാട്ടില്, അവിടേക്ക് കൊടുത്തേക്കണേ. ആഹാ, കാണൂ, കണ്ടു പഠിക്കൂ. കണ്ടോ? സത്യം പറഞ്ഞാല് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതിൽ എന്തൊക്കെയോ ആയിത്തീർന്നത് സമദിന്റെ അൻഷാദിന്റെയും. പക്ഷേ അവിടെയാണ് നമ്മുടെ ബാച്ചിലേഴ്സ് കിച്ചണിലെ ട്വിസ്റ്റ്. യഥാർത്ഥത്തിൽ മട്ടൺ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന വിധം എങ്ങനെ? ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. തുറക്കാം. വാ, കണ്ടോ?